വീട് നടന്നപ്പോ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളും ചോദിച്ച് ക്യാമറയും തൂക്കിയിട്ട് ഒരുത്തി നടപ്പുണ്ടായിരുന്നെന്ന് ഇതും അവള് തന്നെയായിരിക്കും. ആ മീര വളരെ ഡാമേജിങ് ആയിട്ട് എഴുതി പിടിപ്പിച്ചിട്ടുണ്ടല്ലോ. പരമേശ്വര, നമുക്കൊരു മാനനഷ്ട കേസ് ഫയൽ ചെയ്താലോ? ഏയ്, അതിന്റെ ഒന്നും കാര്യമില്ല. സെക്രട്ടറിക്ക് അറിയാമല്ലോ, ഒരു വാരിയേക്കും ഒരാഴ്ചയ്ക്കപ്പുറം ആയുസില്ല. എന്നാ പിന്നെ അങ്ങ് മറന്നു കളയാം അല്ലേ? ഇത് അങ്ങനെ അങ്ങ് ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല. പാർട്ടിയുമായി ബന്ധമുള്ള ഒരാളെ കുറിച്ച് ഇങ്ങനെയൊക്കെ അച്ചടിച്ച് വരാന്ന് വെച്ചാൽ, ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ പേരിൽ നിലനിൽക്കുന്ന പാർട്ടിക്ക് അതൊരു മാനക്കേടാ. എന്റെ കേസ് എന്ത് പ്രത്യയശാസ്ത്രം? മഹത്തായ റഷ്യയിലും പോളണ്ടിലും റുമേനയിലും ഒക്കെ അഴുകി ദ്രവിച്ച് ഓടകളിൽ ഒഴുകി നടക്കുന്ന സാധനമോ? അത് കൈകൊണ്ട് തൊടാൻ ഇപ്പോഴവിടുത്തെ തോട്ടികൾക്ക് പോലും അറപ്പാ. പക്ഷെ പൊട്ടികളിച്ച് ഇവിടെ എത്തുമ്പോ നമുക്കത് അമൃതം, പുണ്യതീർത്ഥം. തനിക്ക് എന്ന് കിട്ടി പിന്തിരിപ്പൻ കാഴ്ചപ്പാട്. ആ ഇതാണ് അവിടെ തകരാറ്. ഓ, സത്യം പറഞ്ഞ ഉടനെ പിന്തിരിപ്പനാക്കും, പാർട്ടി വിരുദ്ധനാക്കും. കേസേ, ഈ ക്രോസും വിസ്താരവും ഒക്കെ ഉണ്ടല്ലോ, അത് വെറും പ്രഹസനമാണെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ഇതിന്റെ പേരിൽ പരമേശ്വരൻ എന്തെങ്കിലും പറയാനുണ്ടോ? എനിക്ക് പറയാനുള്ളതൊക്കെ നിങ്ങൾക്ക് വായിക്കാൻ പാകത്തിൽ വലിയ അക്ഷരത്തിൽ ഞാൻ എഴുതി തന്നിട്ടുള്ള മറുപടിക്കകത്തുണ്ട്. അച്ചടക്ക കമ്മിറ്റിക്ക് ആ മറുപടി ബോധിച്ചിട്ടില്ലാത്തതുകൊണ്ടാണല്ലോ ഈ സിറ്റിംഗ്. കഷ്ടിച്ച് ബി എ പാസ്സായ മകന് അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ 6000 രൂപ ശമ്പളമുള്ള ജോലി, പിന്നെ സ്വകാര്യമായിട്ട് ബ്ലേഡ് കമ്പനി, വീട്ടിൽ എ സി, 500,000 രൂപയും 151 പവനും ഒരു മാരുതിക്കാറും കൊടുത്ത് മകൾക്കൊരു അബ്കാരി മുതലാളി ഭർത്താവ്, ഇളയ കുട്ടിക്ക് ഊട്ടിൽ അവിടെയിൽ സമീകൃത വിദ്യാഭ്യാസം. കേസേ, ഒരു പത്രമൊന്നും മെനക്കെട്ടാലുണ്ടല്ലോ, നിങ്ങൾക്കെതിരെ എഴുതാൻ ഒരുപാട് പേജ് ഉണ്ടാവും. അപ്പോഴും ഉണ്ടാവണം ഈ അച്ചടക്ക കമ്മിറ്റിയും ക്രോസിംഗും ഒക്കെ. കേസേ, എന്നെ ഒതുക്കാൻ നിങ്ങൾ ശ്രമം തുടങ്ങിയിട്ട് കാലം കുറയായി. എനിക്കറിയാം നിങ്ങളുടെ മനഃശാസ്ത്രം. സഖാവ് എന്ന് ഒപ്പം നിന്ന് വിളിക്കുന്നതിനേക്കാൾ ഓച്ചാനി ചെന്ന് സാറേന്ന് വിളിക്കുന്നതാണ് എനിക്കിഷ്ടം. രഹസ്യമായിട്ടാണെങ്കിൽ തമ്പുരാനെന്നും. പക്ഷെ അതിനീ പരമേശ്വരനെ കിട്ടിയല്ലേ? തെമ്മാടിത്തരം കാണിക്കുമെങ്കിലും നിങ്ങളൊരാഖ്യന, നിങ്ങൾക്ക് താഴാൻ പറ്റുന്നതിന് പരിധിയുണ്ട്. പക്ഷെ പരമേശ്വരന് താഴാനും ഉയരാനും പരിധിയില്ല. തയ്യാറാണെങ്കിൽ നമുക്ക് ഫൈറ്റ് ചെയ്യാം. ധൈര്യമുണ്ടെങ്കിൽ എന്റെ പേരിൽ നടപടിയെടുക്ക. ഇല്ല, പരമേശ്വരനെതിരെ നടപടിയെടുക്കാൻ എനിക്ക് ചങ്കൂറ്റമില്ല. കാരണം നിങ്ങളൊരു ബുദ്ധിമാനാണ്. നമുക്ക് തൽക്കാലം പിരിയാം. ഇനിയിപ്പോ കൂടുതലൊന്നും ഇല്ലല്ലോ, നമുക്ക് പിരിയാം. മുഖവര വേണ്ടല്ലോ അല്ലേ? എന്നെ കുറിച്ച് എഴുതിയ ആർട്ടിക്കിൾ മനോഹരമായി. ആറഗൻസ്, ബ്രൂട്ടൽ, കോൾഡ് ബ്ലഡഡ്, അപ്കമിംഗ് ഡോൺ, ദി ഇൻവിസിബിൾ ഫോഴ്സ് ബിഹൈൻഡ് മെനി എ പൊളിറ്റിക്കൽ മാസക്കർ. മനോഹരമായ വിശേഷണങ്ങൾ. ഇക്കാരിയും രക്തദാഹിയുമായ പ്രമാണി, നിരവധി രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് പിന്നിലെ അദൃശ്യ ശക്തി. ഈ കിരീടങ്ങളെല്ലാം എനിക്ക് നന്നായി ചേരും അല്ലേ? To be frank, I like it. മീരയുടെ മലയാളം എങ്ങനെയാ? അല്ല, മീരയെ കൊണ്ട് തന്നെ എന്റെ വീരകഥകളൊന്ന് പരിഭാഷപ്പെടുത്തി വാങ്ങാമെന്ന് വിചാരിച്ചു. ഏതെങ്കിലും മലയാള വരികയെ കൊടുക്കാം, അതല്ലെങ്കിൽ ലഹിലേഖയെ അച്ചടിച്ച് താഴെക്കിടയിലുള്ള സഖാക്കൾക്ക് വിതരണം ചെയ്യാം. ആംഗലേയവും ദേവനാഗരിയും ഒന്നും പിടിയില്ലാത്ത നമ്മുടെ നവസാക്ഷരരില്ലേ, ടി പിയുടെ ജീവചരിത്രം അവരോട് വായിച്ച് പഠിക്കട്ടെ. ദൈവങ്ങളെ പോലെയാവണം നേതാക്കളും. ഒരു കൈകൊണ്ട് അനുഗ്രഹിക്കുമ്പോഴും മറുകൈകൊണ്ട് പ്രളയവും ഭൂകമ്പവും വരുത്തുന്ന ദൈവങ്ങളെ നമ്മൾ ഭയക്കുന്നില്ലേ? അതുപോലെ മനസ്സിന്റെ ഒരു പകുതി കൊണ്ട് ആരാധിക്കുമ്പോഴും മറ്റേ പകുതി കൊണ്ട് അണികൾ നേതാക്കന്മാരെ ഭയപ്പെടണം. ഇപ്പോ മീരയുടെ മുഖത്ത് കാണുന്ന ഭയപ്പാടില്ലേ, ഒരുതരം ഫിയർ കോംപ്ലക്സ്. വേണ്ട, ഭാവം മാറ്റണ്ട. എന്നോട് ഇടപെടുന്നവരുടെ മുഖത്ത് ഈ ഭാവം ഞാൻ ഒരുപാട് വായിച്ചിട്ടുണ്ട്. ഒരു ഷേക്ക് ഹാൻഡിന് വേണ്ടി എന്റെ ഈ കയ്യിൽ കൈവച്ച് വരുമ്പോ പാമ്പിനെ തൊടുന്ന പോലുള്ള അറപ്പും ഭീതിയും എന്റെ പാർട്ടിയുടെ തന്നെ നേതാക്കന്മാരുടെ മുഖത്ത് ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. മീരയ്ക്കറിയാമോ ദൈവം കണ്ടുപിടിച്ച ഏറ്റവും വലിയ ലഹരി മരുന്ന് ഏതാണെന്ന്? അറിയില്ല. പവർ,
അധികാരം. അധികാരമാണ് ദൈവം സൃഷ്ടിച്ചതിൽ ഏറ്റവും വീര്യമേറിയ ലഹരി മരുന്ന്. ഫെറോഷ്യസ്, അക്രമകാരി. ലേഖനത്തിൽ മീര എനിക്ക് തന്ന മറ്റൊരു വിശേഷണം. ഫെറോഷ്യസ് എന്ന പദം ഞാൻ ആദ്യം വായിക്കുന്നത് ഡോബർമാൻ ഇനത്തിൽപ്പെട്ട നായ്ക്കളെ കുറിച്ചുള്ള ലേഖനത്തിലാണ്. മീരയുടെ ലേഖനം വായിച്ചു കഴിഞ്ഞപ്പോ ഞാൻ അറിയാതെ കണ്ണാടി നോക്കിപ്പോയി. എന്റെ കഴുത്തിന് മുകളിൽ ഹംസ്ട്രകളുള്ള ഒരു വേട്ടപ്പട്ടിയുടെ മുഖമുണ്ടോ എന്നറിയാം. പ്രസംഗിച്ചു അല്ലേ? സോറി, ഒന്ന് മാത്രം പറയാനാ വന്നത്. കോവളത്തെ കടൽത്തീരത്തടിഞ്ഞ മൂന്ന് അജ്ഞാത ശവങ്ങൾക്ക് പിന്നിൽ ഞാനുണ്ടെന്ന് എഴുതിയല്ലോ. നാലാമതൊരെണ്ണം കൂടിയായാലും ഒന്നും സംഭവിക്കാനില്ല. സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ അനുവദിക്കും മന്ത്രി. ഇതിലിപ്പോ എന്താ എത്ര സ്വകാര്യം? അനുവദിക്കുന്നെങ്കിൽ ഇവർക്ക് അതങ്ങ് പരസ്യമായിട്ട് അനുവദിച്ചുകൂടെ? സ്വകാര്യ മേഖലയിൽ മെഡിക്കൽ കോളേജുകളും ലോ കോളേജുകളും എഞ്ചിനീയറിംഗ് കോളേജുകളും അനുവദിക്കുമെന്ന് മന്ത്രി ഇവിടെ പറഞ്ഞു. ആരാ ചോദിക്കുന്നത്? കവന അല്ല സാർ, ബോസ് പോലെ. ആ അത് തന്നെ ചോദിച്ചത്. ആ ഫോണൊന്നും എടുത്തോളെ, തനിക്ക് എടുക്ക സാർ. ഹലോ സാർ, വിളിക്കാം സാർ. പപ്പനെ വേണമെന്ന് ജി പി സാറാ. ഇതിന്റെ ഉള്ളിലിരുന്ന് ഞാൻ അങ്ങനെ പപ്പനെ വിളിച്ചു കൊടുക്കുന്നത്. പിന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു. സ്വകാര്യ മേഖലയിൽ മെഡിക്കൽ കോളേജുകൾ അനുവദിച്ചാൽ സമരം പ്രതിപക്ഷം. എത്ര നാൾ നീണ്ടു നിൽക്കുക? കണ്ണൂരിൽ ടിയർ ഗ്യാസ്, എറണാകുളത്തിൽ ലാത്തിചാർജ്, കൊല്ലത്ത് കല്ലേറിൽ പോലീസുകാർക്കും വിദ്യാർത്ഥികൾക്കും പരുക്ക്, തലസ്ഥാനത്ത് സർവം ശാന്തം. അതായത് ഇവിടെ മാത്രം സമരം വെറും ഷൂ. നാണമില്ലല്ലോ പപ്പാ നിനക്കൊക്കെ. ജി പിക്ക് അറിയാമല്ലോ പ്രൊഫഷണൽ സ്റ്റുഡൻസിന്റെ നേച്ചർ. മാന്യത വിട്ട് കളിക്കാൻ അവരെ കിട്ടില്ല. ഉന്തം ഈ മാന്യതയുടെ പുറന്തോടുണ്ടല്ലോ, മർമ്മം നോക്കി കുത്തിയാൽ അത് ബലൂൺ പൊട്ടുന്ന പോലെ പൊട്ടും. എടാ പാപ്പ, ഈ കോളേജ് ക്യാമ്പസ് ഒന്ന് സുരക്ഷിതമായ ഗർഭപാത്രത്തിനകത്ത് കിടന്ന് ചവിട്ടി പൊളിക്കാനും പ്രിൻസിപ്പലിന് ബേക്കിട്ട് കയറാനും ഒന്നും അത്ര മിടുക്കുവേണ്ട. സമരം തെരുവിലേക്ക് കൊണ്ടുവരണം. ഏത് സമരമായാലും അത് ആളിക്കത്താൻ പറ്റിയ അടുപ്പ് തെരുവാ. യാതൊരു പ്രകോപനവുമില്ലാതെ പെട്ടെന്ന് വയലൻസിലേക്ക് പോകാന്ന് വെച്ചാൽ എന്ത് പ്രകോപനം? ഒരു സമരം അക്രമാസക്തമാകാൻ എന്താ വേണ്ടത്? ആറ്റമ്പ് പൊട്ടിക്കണോ? ഒന്നും വേണ്ട. എടോ, വിദ്യാർത്ഥി സമരത്തിന്റെ പേരിൽ എന്തു തോന്നിയാസം കാണിച്ചാലും അതിനാരും വധശിക്ഷയൊന്നും വിധിക്കില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ, നാളെ ഈ തലസ്ഥാന നഗരം വിറക്കണം. സമയം കളയാനില്ല, നമുക്ക് കാര്യത്തിലേക്ക് ഇറങ്ങാം. വിദ്യാർത്ഥികളുമായി ചർച്ചയില്ലെന്ന
ഗവൺമെന്റ് നിലപാട്. ആ നിലപാടിൽ മാറ്റം.